ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ ഈ ഓണാണ്, ഇതിപ്പോൾ ബ്രേക്ക് ഗണായിട്ട് നമ്മൾ പോയി എടുത്തു വിടുന്ന വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചെന്നപ്പോൾ വണ്ടി സ്റ്റാർട്ട് ആവണില്ല. അപ്പോൾ നോക്കിയപ്പോൾ ബാറ്ററി ഡൗൺ ആയിട്ടുണ്ട്, കസ്റ്റമർ കംപ്ലൈൻറ്റും ബാറ്ററി ഡൗൺ ആയിട്ടുണ്ട്, എ സി ഒന്നും വർക്ക് ആവണില്ല. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ വണ്ടി ജമ്പി സ്റ്റാർട്ട് ചെയ്ത് നോക്കുമ്പോൾ നമ്മളെ ഓൾട്ടർനേറ്റർ പുള്ളി ഉണ്ടല്ലോ, ഓൾട്ടർനേറ്റർ എ സി ബെൽറ്റ് ഇറങ്ങണ പുള്ളി ഉണ്ടല്ലോ, ക്രാങ്കിലെ പുള്ളി, അത് കറങ്ങുന്നില്ല. വണ്ടി സ്റ്റാർട്ടിംഗ് ആണ്, പക്ഷേ അത് കറങ്ങുന്നില്ല. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ ക്രാങ്കിൻ്റെ ബോട്ട് ലൂസായിട്ട് ആ പുള്ളി ബാക്കിലേക്ക് വന്ന് കിടക്കുകയാണ്. ഇതാണ് ആ പുള്ളി, ഓൾട്ടർനേറ്ററും എ സിനും ബെൽറ്റ് വെക്കുന്ന പുള്ളി ഇതാണ്. അപ്പോൾ ഇത് ബോൾട്ട് ലൂസായിട്ട് പുള്ളി ബാക്കിലേക്ക് വന്നിട്ട് ആ ക്രാങ്കിൻ്റെ പുള്ളി ഉണ്ടല്ലോ, അതിനൊരു സ്റ്റഡി പിന്നുണ്ട്, ഇതിനകത്ത് വെക്കുന്ന സ്റ്റഡി പിന്നുണ്ട്, അത് പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ആ ക്രാങ്ക് പുള്ളി ഉള്ളിലെ പുള്ളി മാത്രമേ കറങ്ങുള്ളൂ, വണ്ടി സ്റ്റാർട്ടാവും അത് മാത്രമേ കറങ്ങുന്നുള്ളൂ, ബാക്കിയുള്ള ഒന്നും കറങ്ങുന്നില്ല, ആക്സസറീസിൻ്റെ ഒന്നും കറങ്ങുന്നില്ല. അപ്പോൾ അതാണ് നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ കണ്ടത്. അപ്പോൾ നമ്മൾ പുള്ളി എല്ലാം അഴിച്ചെടുത്ത് നോക്കിയപ്പോൾ എന്താ ഇതിനകത്തൊരു സ്റ്റഡി ഉണ്ടായിരിക്കും, ഇത് ക്രാങ്കിൽ ഇങ്ങനെ ആയിരിക്കും, ഇതിൻ്റെ മോൾ ഭാഗത്തൊരു പുള്ളി ഒരു സ്റ്റഡി പിന്നെ ഉണ്ടായിരിക്കും. ആ പിന്നിലേക്കാണ് നമ്മളെ ആക്സസറീസ് പുള്ളി വെക്കുന്നത്, വെച്ചിട്ട് ടൈറ്റ് ചെയ്യണം, അതാണ് അതിൻ്റെ ലോക്ക്. അപ്പോൾ ആ പുള്ളി നെറ്റ് ലൂസായതുകൊണ്ട് പുള്ളി ബാക്കിലേക്ക് വന്നിട്ട് അത് ഒന്നിച്ച് കറങ്ങിയപ്പോൾ അത് പൊട്ടിയിട്ടുണ്ട്. ഇതാണ് പുതിയ പുള്ളി, അങ്ങനെയാണ് സംഭവിച്ചില്ല. ഈ ഹോളിലേക്കാണ് ആ പിന്നെ കയറിയിരിക്കുക, എന്നിട്ട് ബോൾട്ട് ടൈറ്റ് ചെയ്യണം. അപ്പോൾ ബോൾട്ട് ലൂസായതിനു ശേഷം അത് ബാക്കിലേക്ക് വന്നത് കൊണ്ടാണ് പൊട്ടിപ്പോയത്. അപ്പോൾ അങ്ങനെ നമ്മൾ പുതിയ പുള്ളി മേടിച്ചിട്ടുണ്ട്. ഇതാണ് പുതിയ പുള്ളി, ഇതിന് 250 രൂപയാണ്, ഒറിജിനൽ പുള്ളിയാണ് 250 രൂപ. അപ്പോൾ പഴയ പുള്ളി മാറ്റിയിട്ട് നമ്മൾ പുതിയ പുള്ളി വെക്കണം. അപ്പോൾ അത് പുള്ളി പുതിയ പുള്ളി വെക്കണമെന്നുണ്ടെങ്കിൽ ടൈമിങ് എല്ലാം അഴിച്ചെടുക്കണം, ടൈമിംഗ് ബെൽറ്റ് എല്ലാം അഴിച്ചെടുക്കണം. അപ്പോൾ ഈ ഓണ ടൈമിംഗ് എങ്ങനെ വെക്കേണ്ടതെന്ന് ഒരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം, എൻ്റെ സ്ക്രീനിൽ ഇട്ടേക്കാം. അപ്പോൾ അത് കാണാത്തവരൊന്ന് കാണാം, ഈ ഓണ ടൈമിംഗ് ബെൽറ്റ് എങ്ങനെ അഴിക്കുക, അത് തിരിച്ചങ്ങനെ ഫിറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ അത് പുതിയ പുള്ളി ഫിറ്റ് ചെയ്തിട്ട് ടൈറ്റ് ചെയ്യണം. അപ്പോൾ പിന്നുണ്ട്, അപ്പോൾ അതിനകത്തേക്ക് ആക്സസറീസ് പുള്ളി വെക്കുക, ക്രാങ്കിൻ്റെ ബോൾട്ട് വെച്ച് ടൈറ്റ് ചെയ്യാം. ഇത് ബോൾട്ടും അതിന് മുന്നേ എന്തോ ചെയ്തിട്ടുണ്ട്, അപ്പോൾ മര്യാദയ്ക്ക് ടൈറ്റ് ചെയ്യാത്തതുകൊണ്ടാണ് ആ ലൂസായത്. ക്രാങ്കിൻ്റെ പുള്ളിയൊക്കെ ടൈറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്യുക, ത്രെഡ് ലോക്കൊക്കെ വെച്ചിട്ട് ടൈറ്റ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ചോദിക്കുന്നു, ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് മറക്കരുത്, അപ്പം സബ്സ്ക്രൈബ് മറക്കരുത്. മറ്റൊരു വീഡിയോ ആണെങ്കിൽ വീണ്ടും കാണാം.